Big14 ന്യൂസിന്റെ വാർത്തകൾ ആദ്യമേ അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. നമ്മളെ ഇപ്പോൾ പ്രളയബാധിത പ്രദേശങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളും വസ്ത്രവുമില്ല, മെഡിസിനില്ല, അത്രയും കഷ്ടപ്പാടിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ടുള്ള ലെവലിൽ എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? തീർച്ചയായും നമ്മൾ ഈ ഒരു പ്രകൃതി ദുരന്തം നടന്ന സമയത്ത് ജനങ്ങൾ ജാതി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിന്ന് സഹായിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ഇറങ്ങണം ഇതിന് വേണ്ടിയിട്ട്. എല്ലാവരും സഹായിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങണം. നമ്മുടെ എന്താണ് പറയുക, സഹോദരന്മാരാണ് അവരൊക്കെ. കേരളത്തിൽ തിരിച്ചു പിടിക്കണം. വരുന്നത് തിരുവോണം വരാൻ പോകുന്നു, ബക്രീദ് വരാൻ പോകുന്നു. എല്ലാവരും ആഡംബരമായി ഇപ്പോൾ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നതിന് പകരം ഇപ്രാവശ്യം ഒന്നത് കുറച്ചാൽ ആ ഒരു പൈസ, അതുപോലെ എല്ലാവരും വിചാരിച്ചാൽ നല്ലൊരു എമൗണ്ട് അവരുടെ ഭാഗത്തേക്ക് എത്തും. അതായത് നല്ലൊരു ഇനിഷ്യേറ്റീവ് ആയിട്ട് ഇതെടുത്തിട്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക, റീച്ച് ചെയ്യുക മാക്സിമം. പിന്നെ ഇതിലൂടെ കുറേ ഫണ്ട് റൈസിങ് സംഭവങ്ങളെല്ലാം എത്തിക്കുക. മുഴുവൻ നഷ്ടപ്പെട്ടവരാണ് അവർ. അപ്പം ഏത് രീതിയിലാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന ചെറിയ തുകയാണെങ്കിലും ചെറിയ എന്ത് സഹായമാണെങ്കിലും അവരെ സംബന്ധിച്ച് അത് വലിയ സഹായം തന്നെയായിരിക്കും. നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ് കുറച്ച് സമാധാനം കാണുന്നത്. ബാക്കി കണ്ണൂർ, തൃശ്ശൂർ, പയ്യന്നൂർ, തിരുവനന്തപുരം മുതൽ ഇറ്റ വരെ, കണ്ണൂർ വരെ കുറച്ച് ബുദ്ധിമുട്ട്. രൂപയായാലും 1000 രൂപയും 1 കോടിയായാലും കൊടുത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മളെല്ലാവരും അറിയിക്കുക. അതുവഴി എന്താ എല്ലാവർക്കും ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടാവും. നമ്മളെല്ലാവരും സമൂഹജീവിയാണ്. നമ്മിൽ തന്നെ ഒതുങ്ങിക്കൂടാതെ നിങ്ങൾ പ്രശ്നം വന്നാൽ എല്ലാവരും സഹായത്തിന് എത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ സഹജീവികളോട് തീർച്ചയായും കരുണ കാണിക്കണം. മറന്ന് എല്ലാ ജനങ്ങളും ഇതിനായിട്ട് സഹായം ചെയ്യണമെന്ന നമ്മളൊരു കടപ്പാടാണ്, നമ്മളെല്ലാവരും ഒരു കടപ്പാടാണ്. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട് എല്ലാവരും മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എത്ര 1 രൂപയാണെങ്കിലും 1 രൂപ എല്ലാവരും ഹെൽപ്പ് ചെയ്യാം. ജനങ്ങളോട് ഈ കാര്യത്തിൽ സർക്കാരിനെ അകമഴിഞ്ഞ് സഹായിക്കണമെന്നാണ് അറിയിക്കുന്നത്. കാരണം അത്രയും ഒരു വലിയ വെള്ളപ്പൊക്കം ദുരിതമാണ് വയനാട്ടിലും ഇടുക്കി ഭാഗങ്ങളിലും സംഭവിച്ചത്. നാളെ ഞങ്ങൾക്കും കൂടി ഇതുപോലെ ഒരു ഗതി വന്നാൽ പിന്നെ ഇതുപോലുള്ള സഹായങ്ങൾ ജനങ്ങളിൽ നിന്ന് കിട്ടണമെങ്കിൽ ഞങ്ങളും ഇതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. പ്രളയബാധിത മേഖലയിലേക്ക് ദുരിതം അനുഭവിക്കുന്നവരെ തേടി ഞങ്ങൾ യാത്ര തുടരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്ന് വെള്ളത്തിലെ അയൺ TDS സൗജന്യമായി പരിശോധിക്കുന്നു. അപ്പെക് വാട്ടർ പ്യൂരിഫയർ. ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പർ 9847 466 006.